몰라 왜 화끈해야 하는 건지 알랑가 몰라 왜 발끈해. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നും പരിചയപ്പെടുത്തുന്നതിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പരിയാടൻ ഓഡിയോ ക്രാഫ്റ്റ് ഒരു ലൈവ് സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ സാറ് എനിക്കൊരു വീഡിയോ ചെയ്തു തരാനിട്ടുണ്ട് കംപ്രസറിനെ കുറിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോ ഇപ്പോൾ എടുത്ത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ കംപ്രസറിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ എന്താക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ എന്തായാലും പഠിത്തമുണ്ടാവും. പിന്നെ ലൈവ് സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ സാറിൻ്റെ നമ്പർ സാറോട് ചോദിച്ചിട്ട് ആഡ് ചെയ്യുക ഡിസ്ക്രിപ്ഷനിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ അതിൻ്റെ ഒരു പിക്ചറും കൂടെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പോയി പഠിക്കുക. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കംപ്രസറിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് സാർ എനിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എന്തായാലും പ്രതീക്ഷിച്ച് നിൽക്കുക. അപ്പോൾ അടുത്ത് തന്നെ അപ്ലോഡിങ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, അതിൻ്റെ ആ പിക്ചർ ഞാനിതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എടുത്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, എന്തായാലും